മകളെ കേൾക്കുക, ചെവി ചായ്ച്ച് ശ്രദ്ധിക്കുക. നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക. അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാണ്. അവൻ നിന്റെ നാഥനാണ്. അവനെ വണങ്ങുക. ഞാനിപ്പോൾ ഓർക്കുവാണ്, ഞാൻ ആദ്യം, അതായത് നമ്മൾ ഈ സന്യാസത്തിൻ്റെ ഓരോ ഘട്ടത്തിനും ഓരോ പേരുണ്ട്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൻ്റെ പേരാണ് കാൻഡിഡസി. അപ്പോൾ കാൻഡിഡസിയിലാണ് നമുക്ക് ഇതുപോലെ വേറൊരു മാലയാണ്, ആ മാല നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒന്ന് ഭയങ്കര ഒരു എന്തൂസിയാസവും സീലും ഈശോയെ സ്വന്തമാക്കി അടങ്ങൂ എന്നുള്ളൊരു ചിന്തയൊക്കെ കൊണ്ട് നമ്മൾ ഭയങ്കരം പ്രിപ്പറേഷനിലാണ്. അപ്പം ധ്യാന സമയങ്ങളിലൊക്കെ നമ്മൾ ഭയങ്കരം തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നു, ധ്യാനിക്കുന്നു. അപ്പം ആദ്യത്തെ ആ കാനഡസിയിലേക്ക് ആ ദിവസം ഞാൻ ഓർക്കുകയാണെന്ന്, കുർബാനയുടെ സമയത്ത് വളരെ തീക്ഷ്ണതയോടെ ഈശോയെ സ്വന്തമാക്കണം, ഈശോയെ എന്നെ സ്വന്തമാക്കണേ, എനിക്കിനി നീയേ ഉള്ളൂ എന്നൊക്കെയുള്ള ഒരു വിചാരത്തോടെ ഇരിക്കുമ്പം ഞാൻ കാണുകയാണ്, അതായത് പീഡാസഹനം, ഈശോയുടെ പീഡാസഹനമാണ് എൻ്റെ മുമ്പിലേക്ക് വരുന്നത്. അതായത് ഈശോ ഇങ്ങനെ ചമ്മട്ടികളാൽ അടിക്കപ്പെടുകയാണ്, ഈശോയുടെ രക്തവും മാംസക്കട്ടകളും ഒക്കെ ഇങ്ങനെ ചിതറുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഞാൻ അടുത്തുണ്ട്, ഈ രക്തവും മാംസക്കട്ടകളും ഒക്കെ ചിതറി എൻ്റെ മേത്താണ് വന്ന് വീഴുന്നത്. പക്ഷേ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അഥവാ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞാൻ അവിടെ അതെല്ലാം എൻ്റെ മേൽ വീഴുന്നത് ഫീൽ ചെയ്തുകൊണ്ട് അവിടെ തന്നെ ഒരു നിസ്സംഗ അവസ്ഥയിലിരിക്കുകയാണ്. ഒരിച്ചിരോടെ, അതായത് അത് അങ്ങ് നീണ്ടു കഴിയുമ്പം എന്തോ ഒരു ഉൾവിളി എന്നതുപോലെ എനിക്ക് എന്തോ ഒരു ബോധോദയം ഉണ്ടാവുകയാണ്. ആരാണ് ഈ വേദന ഏറ്റെടുക്കുന്നത്? അത് ഈശോയല്ലേ? ഈശോ ഇത്രയേറെ വേദനയാണോ ഏറ്റെടുക്കുന്നത് എനിക്ക് വേണ്ടിയാണോ എന്നൊക്കെയുള്ള ചിന്ത ആ ഒരു കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ഉള്ളിലേക്ക് തള്ളി വരികയാണ്. ആ തള്ളലിൽ ഞാനിങ്ങനെ ഓടി ഈശോയുടെ അടുത്ത് എത്തുന്നതും ഈശോ അപ്പോൾ ഒരു രണ്ട് സെൻറ്റൻസ് എന്നോട് പറയുന്നതുമാണ് എൻ്റെ അന്ന് എൻ്റെ ഉള്ളിലേക്ക് ശക്തമായിട്ട് അന്ന് വന്നത്. അപ്പോൾ ഈശോ പറയുന്ന രണ്ട് സെൻറ്റൻസ്, ഒന്ന്, എനിക്ക് വേണ്ടി കാത്തിരിക്കുക, രണ്ട്, എൻ്റെ മക്കളെ നോക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്ക് ചില ഓരോ ദർശനത്തിനും തരുന്ന അർത്ഥം നമുക്ക് അതേ സെൻസിൽ മനസ്സിലാകണമെന്നില്ല. അതിൻ്റെ അർത്ഥം ചിലപ്പോൾ പല അനുഭവങ്ങളിലൂടെ പിന്നീട് കടന്നു പോകുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുള്ളൂ. ഇന്ന് ഞാൻ നോക്കുമ്പോൾ അതെനിക്ക് വെളിപ്പെടുത്തി തരുവാണ്. എനിക്ക് വേണ്ടി കാത്തിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയെ ഞാൻ അറിഞ്ഞ ആ ആഴമല്ല ഈശോ എന്ന ആ സത്തയ്ക്കുള്ളത്, ആ ദൈവികതയ്ക്കുള്ളത്. അതിൻ്റെ ആഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവുമല്ല, ഓരോ ഘട്ടം പിന്നിടും തോറും കൂടുതൽ ആഴം ഏറിയേറി വരും. നീ അറിഞ്ഞ ദൈവമല്ല, നീ അറിയാൻ പോകുന്ന ദൈവമാണ്. ഇനി അതാണ് നീ നിന്നെ കൂടുതലായിട്ട് എക്സൈറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയാണ് നീ കൂടുതലായിട്ട് ഒരുങ്ങേണ്ടത്. അപ്പോൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുക, അതായത് ക്രിസ്തുവിൻ്റെ സമ്പന്നതയ്ക്ക് വേണ്ടി കാത്തിരിക്കുക, അതിൻ്റെ വെളിപ്പെടുത്തലിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളൊരു മെസ്സേജായിരുന്നു ഫസ്റ്റ് വൺ. രണ്ടാമത്തേത്, എൻ്റെ മക്കളെ നോക്കണം. അത് ഈശോ ആഴേറിയായിട്ട്, അതായത് ദൈവജനത്തോടുള്ളൊരു വലിയ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കുകയാണ്. ഈശോ പറയുകയാണ്, ഇനി അവരെന്ന് പറഞ്ഞാൽ ചുമ്മാ സാധാരണക്കാരല്ല. ഒരു മനുഷ്യനും ഒരു നിന്നെ സംബന്ധിച്ച് സാധാരണക്കാരനോ അന്യനോ അല്ല. നിൻ്റെ മകനോ മകളോ, അത് നിൻ്റെ സ്വന്തം എന്നുള്ള ഫീലിങ്ങിലേക്ക്, എൻ്റെ സ്വന്തം എന്നതുപോലെ അവരിനി നിൻ്റെ സ്വന്തം എന്നുള്ള ഫീലിങ്ങിലേക്ക് ഞാൻ നിനക്ക് തരികയാണ്. അതായത് ആ രണ്ട്, ഒരു കുടുംബജീവിതത്തിലേക്ക് ഒരു സ്ത്രീ കടന്നു ചെല്ലുമ്പോൾ കിട്ടുന്ന എന്താ, ഭർത്താവും മക്കളെയും കിട്ടും. അതുപോലെ എൻ്റെ ഈ ജീവിത സമർപ്പിത ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരുന്നു, ദൈവജനം കടന്നു വരുന്നു എന്നുള്ളത്. എൻ്റെ ജീവിതത്തിന്, സമർപ്പിത ജീവിതത്തിന് ദൈവം ഒരു അർത്ഥം നൽകുന്നതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതം കൂടുതൽ ഓക്കെ, ഇറ്റ്സ് അതിനും ഒരു മീനിങ് ഉണ്ട്, അതിന് വലിയൊരു ലക്ഷ്യമുണ്ട്. അത് കുഞ്ഞി ഒരു കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കുന്നതിനേക്കാളും വലിയൊരു ലോകം എൻ്റെ മുൻപിൽ തുറന്ന് തന്നുകൊണ്ട്, ഒരു വലിയ സാധ്യത എൻ്റെ മുൻപിൽ തുറന്ന് തരുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു വലിയൊരു സന്തോഷം നൽകുന്ന ഒരു ഓർമ്മയായിരുന്നു അത്. പിന്നീട് ഫോർമേഷൻ്റെ ഓരോ ഘട്ടവും ഈ പീഡാനുഭവം ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതോടൊപ്പം തന്നെ എൻ്റെ ഉള്ളിലെ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടി ഈശോ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതും എനിക്ക് കിട്ടിയത് ഒരു ദർശനത്തിലൂടെയാണ്. ഒരു ദിവസം കുർബാനയിൽ ഇങ്ങനെ പങ്കുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കാണുവാണ് ഇങ്ങനെ
ഈശോ വളരെ ഹാൻസം ആയിട്ടിരിക്കുന്നു, അതായത് നല്ല വൈറ്റ് ഗാർമെൻ്റ് ഒക്കെ ഇട്ട് നല്ല ഹാൻസം ആയിട്ടിരിക്കുന്നു. അതായത് വക്ഷസിലേക്ക് ചാരി ഒരാൾ കിടക്കുന്നുണ്ട്, അയാളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഓടയിൽ നിന്നൊരു മനുഷ്യനെ എടുത്താൽ എങ്ങനെയാണ്, അത്രയും ചെളി നിറഞ്ഞാണ്. പക്ഷേ ആളിങ്ങനെ ചാരി കിടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഓർപ്പാണ്, എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുവാണ് ചിന്ത വരുവാണ്, ഇതാണ് നിൻ്റെ അവസ്ഥ, പക്ഷേ എനിക്കൊരു കുഴപ്പമില്ല, നീ എന്നോട് ചേർന്നിരിക്കുന്നത് തന്നെയാണ് എൻ്റെ സന്തോഷം, നീ ആകുന്ന അവസ്ഥയെ തന്നെ ഞാൻ നിന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓ നമ്മൾ എന്തൊക്കെയോ ആണെന്നുള്ളൊരു വിചാരത്തിൽ നിന്ന് നമ്മൾ സത്യത്തിൽ ഒന്നുമല്ല എന്നുള്ള വിചാരത്തിലേക്ക് ഞാൻ വന്നു. നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ലല്ലോ. ഓരോ ഘട്ടം ഈ പ്രകാശത്തോട് അടുക്കുമ്പോഴല്ലേ നമ്മുടെ ഉള്ളിലെ പൊടികളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ ഈശോയോട് അടുക്കുമ്പോഴാണ്, ആ വലിയ വിശുദ്ധിയോട് പരിശുദ്ധിയോട് അടുക്കുമ്പോഴാണ് ശരിക്കും നമ്മുടെ ഉള്ളിലെ കുറവൊക്കെ കുറവാണെന്ന് പോലും നമുക്ക് തോന്നുന്നത്. അപ്പം എൻ്റെ ഉള്ളിൽ ഞാൻ അത്ര മെച്ചമൊന്നുമല്ല, ഈശോ ആകുന്ന പരിശുദ്ധിയിലേക്ക് ഒത്തിരി ഉയരേണ്ടതുണ്ട് എന്നൊരു ചിന്ത ആദ്യമായിട്ടത് തന്നു. പിന്നെ ഒരു വേറൊരു ദിവസം കാണുമ്പോഴത്തേക്കും വളരെ ബ്യൂട്ടിഫുള്ളായിട്ടൊരു ഒരാളെ ഞാൻ കാണുകയാണ്. അതൊരു വളരെ ബ്യൂട്ടിഫുൾ, അത് ഈശോയോട് സൗന്ദര്യത്തോട് വേണേൽ കമ്പയർ ചെയ്യാവുന്ന ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, അത്രയും കമ്പയർ അത്രയൊന്നും കമ്പയർ ചെയ്യാൻ നമുക്ക് പറ്റില്ല, എന്നാൽ പോലും അതിനോടൊന്ന് യോജിച്ച് പോകുന്ന ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു വ്യക്തിയെ ഞാൻ കാണുകയാണ്. അപ്പം ആ രണ്ടാമത്തെ വിഷനോടുകൂടി എനിക്ക് മനസ്സിലാവുകയാണ് ഈശോ ആഗ്രഹിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് ആ ആ ഓടയിൽ വീണ അഴുകിയ ശരീരത്തോടുകൂടി വ്യക്തിയിൽ നിന്ന് ഒരാത്മാവ് ഒരു ഗ്ലോറിഫൈഡ് സ്റ്റേറ്റിലേക്ക് കടന്നു പോകണം. അതിനൊരു ഒരു രൂപ അതിന് കുറച്ചൊരു പ്യൂരിഫിക്കേഷൻ്റെ ഒരു സ്റ്റെപ്പുണ്ട്. അതിനോട് ഓരോ വ്യക്തിയും കടന്നു പോകും തോറും ആ ആത്മാവിന് ആ നിലയിലേക്ക് ഉയരുവാനുള്ള കൃപ കർത്താവ് കൊടുക്കും. അപ്പോൾ എൻ്റെ സമർപ്പണ ജീവിതത്തിൽ ഞാൻ എടുക്കുന്ന ഓരോ ത്യാഗത്തിനും ഈ അർത്ഥം ഞാൻ കൊടുക്കാൻ തുടങ്ങി. അതായത് എൻ്റെ ഈശോയിലേക്ക് രൂപാന്തരപ്പെടാൻ, ഈശോയുടെ സ്നേഹത്തിലേക്ക് ഒന്നുകൂടി ആഴപ്പെടാൻ എന്നെ ഈ ത്യാഗം, ഈ ഉപേക്ഷ, ഈ സഹനം സഹായിക്കുമല്ലോ. അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ദൈവജനത്തിന്, അവർ പോലും അറിയുന്നുണ്ടാവില്ല ഞാൻ ഈ കാഴ്ചവെക്കുന്ന ഓരോ പ്രാർത്ഥനയും ത്യാഗവും അവർക്ക് വേണ്ടിയാണെന്ന്. എന്നാൽ പോലും എൻ്റെ സ്വന്തമാണല്ലോ, അവർക്ക് വേണ്ടിയാണല്ലോ എന്ന ചിന്തയോടുകൂടി വീണ്ടും കൂടുതലായിട്ട് ത്യാഗങ്ങളും ഏറ്റെടുക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള ഒരു വലിയ എന്തൂസിയാസം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഓരോ ഘട്ടം പാസ് ചെയ്യും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ ഈശോയ്ക്ക് വേണ്ടി ഒരുങ്ങും തോറും, വിശുദ്ധിയിൽ വളരും തോറും ഈശോയ്ക്ക് തിരിച്ചുള്ള ബന്ധവും കൂടുന്നതായിട്ട് നമുക്ക് തോന്നി. ഇപ്പം പിന്നെ നമ്മളൊരു സിസ്റ്ററും കൂടി ഒരു വ്രത സമർപ്പണത്തിൻ്റെ അവ്രത വാഗ്ദാനത്തിലോടും കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെന്താ ഒരു ഇപ്പോൾ ഒരു രണ്ട് വ്യക്തികൾ തമ്മിലാണെങ്കിൽ ആദ്യം കാണുന്നു, അപ്പം ജസ്റ്റ് കാണുമ്പോൾ ഉള്ളൊരു ബന്ധം, പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പാവുന്നു, ഫ്രണ്ട്ഷിപ്പാവുമ്പോൾ ഒരു ബന്ധം, പിന്നെ ഒരു ബെട്രോത്തൽ ഒരു മനസ്സമ്മതം, അന്നേരം ഒരു ബന്ധം, പിന്നെ വിവാഹം, വിവാഹം ആകുമ്പോഴത്തേക്കും വേറൊരു ബന്ധം. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയാണ് ഈശോയുടെ തലത്തിലുള്ള ബന്ധത്തിൽ നമുക്കുണ്ടാകുന്ന വളർച്ച. ഓരോ തലത്തിലും കൂടുതൽ കൂടുതൽ സമർപ്പണം ആഴപ്പെടും തോറും ഈശോയുമായിട്ടുള്ള നമ്മുടെ ബന്ധവും ആഴപ്പെടും, നമ്മുടെ ജീവിതം കൂടുതൽ കൃപ നിറഞ്ഞതാകും, സന്തോഷം നിറഞ്ഞതായിരിക്കും. എൻ്റെ കൂടെയുള്ള വ്യക്തിയെ കൂടുതൽ കൂടുതൽ അറിയും തോറും എൻ്റെ ജീവിതത്തിനും നല്ല അർത്ഥമുണ്ട്, അതായത് ഞാൻ ആഗ്രഹിച്ച ലെവലിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംതൃപ്തി നമുക്ക് ഉണ്ടാവും. അതാണ് ഈ സമർപ്പണത്തിൻ്റെ സന്തോഷം. സർവശക്തനായ ദൈവമേ, അങ്ങേ ദിവ്യ വിളിക്കുള്ള പ്രത്യുത്തരമായി എന്നെ തന്നെ അങ്ങേക്ക് സമ്പൂർണമായി ആത്മാർപ്പണം ചെയ്യുന്നതിനും ധ്യാനാത്മകവും കർമ്മനിരതവുമായ ജീവിതത്തിലൂടെ ആത്മവിശുദ്ധിക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി എന്നെയും എനിക്കുള്ളവയെയും ചെലവഴിക്കുന്നതിനും വേണ്ടി ഞാൻ സിസ്റ്റർ മെർലിൻ പോൾ പരിശുദ്ധ കർമ്മലനാഥയുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയിൽ എൻ്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ വഴി കർമ്മല മാതാവിൻ്റെ സന്യാസിനി സമൂഹത്തിൻ്റെ നിയമപ്രകാരം അനുസരണവും ബ്രഹ്മചര്യവും ദാരിദ്ര്യവും ഒരു വർഷത്തേക്ക് അനുഷ്ഠിച്ചു കൊള്ളാമെന്ന് അങ്ങയോട് വ്രതം ചെയ്യുന്നു. ദിവ്യ കാരുണ്യമായുള്ളിൽ വായൻ ഈശോയേ, നവ്യ ഭോജ്യമായ നാവിൽ വാ പൊൻ ഈശോയേ, കുളിരേകും മഴ നീർ തുള്ളി മണ്ണിൽ ചേരും പോൽ, നിറമേകും മഴവിൽ പൊടി വാനിൽ ചേരും പോൽ, സ്വയമേ മറന്നു നിന്നിൽ ചേരും ഈശോയേ, ഇനിമേൽ പിരിയുകില്ല തമ്മിൽ ഈശോയേ.